പാതിക്ക് വെച്ച് മുറിഞ്ഞുപോയ പ്രണയങ്ങൾ. അപൂർണമായ പ്രണയങ്ങൾക്ക് മലയാള സിനിമ എപ്പോഴും ഒരു സൗന്ദര്യം കാണിച്ചു തരാറുണ്ട്. സക്സസ് ആയിട്ടുള്ള പ്രണയങ്ങളെക്കാൾ നമ്മൾ നെഞ്ചേറ്റിയത് പലപ്പോഴും വിധി തട്ടിമാറ്റിയ പ്രണയങ്ങളെയാണ്. മലയാള സിനിമ കാണിച്ചു തന്ന അത്തരം പ്രണയങ്ങൾക്ക് പോലും ഓരോന്നിനും ഓരോ മുഖമാണെന്ന് നമുക്ക് തോന്നും. ചിലപ്പോൾ ക്ലാസ്മേറ്റിലെ ലൈബ്രറി, അവിടെ തട്ടമിട്ട് കാത്തുവെച്ച ആരും അറിയാതെ ഒളിപ്പിച്ചു വെച്ചൊരു പ്രണയം. മുരളിയുടെ റസിയ, പുസ്തകങ്ങൾക്കിടയിൽ കൈമാറിയ പ്രണയലേഖനങ്ങളിലൂടെ ലാൽ ജോസ് കാണിച്ചു തന്ന മനോഹരമായൊരു നഷ്ടപ്രണയം. ചില പ്രണയങ്ങൾ അങ്ങനെയാണ്, ഒപ്പം ഉണ്ടാകുമെന്ന് കരുതിയവർ ഓർമ്മകൾ മാത്രം തന്ന് ഇറങ്ങിപ്പോവും. മറ്റു ചിലതുണ്ട്, ഭ്രാന്ത് പിടിക്കുന്ന പോലെ ഇഷ്ടം തോന്നിയാലും അതിലും പ്രിയപ്പെട്ട മറ്റാർക്കോ വേണ്ടി സ്വന്തം പ്രണയത്തെ ഇറക്കി വിടും. പവിത്രത്തിലെ ഉണ്ണികൃഷ്ണൻ മീരയെ ഇറക്കി വിട്ട പോലെ. വേറെ ഒരു തരം പ്രണയം അന്നയും റസൂലിനെയും പോലെയാണ്. കൊച്ചിയുടെ തെരുവുകളിൽ വൈപ്പിൻ ബോട്ടിലെ തിരക്കുകൾക്കിടയിൽ വിരിഞ്ഞ പ്രണയം. എത്ര കൊതിച്ചാലും അത് കിട്ടില്ല. മലയാള സിനിമയിലെ പ്രണയത്തിൻ്റെ മറ്റൊരു ഭാവമാണ് രവി തരകനും സൈനവും. രവി തരകനെ അപ്പാടെ മാറ്റിമറിച്ചൊരു പ്രണയം. കയ്യെത്തും ദൂരത്ത് എത്തിയിട്ടും എത്ര ഏന്തിയിട്ടും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒന്ന്. ചില പ്രണയങ്ങൾ അങ്ങനെയാണ്, മങ്കിപ്പനിയിലെ പോലെ നിശബ്ദമാണ്, മിന്നാരത്തിലെ പോലെ കണ്ണീരണിയിക്കുന്നതാണ്, ബോബിയും നീനയും പോലെ നിലാവിൽ മാനു പോകുന്നതാണ്, കാഞ്ചനമാല പോലെ അനശ്വരമാണ്. ഇതിനൊക്കെ പുറമെ ബന്ധനത്തിലെ ആ അവസാന നിമിഷം പോലെയാണ്. മലയാളികൾ ഇപ്പോഴും ആഘോഷിക്കുന്നതും ഇങ്ങനെ മറഞ്ഞു പോയതിനെയാണ്. ജയകൃഷ്ണൻ്റെ രാധയേക്കാൾ നമ്മൾ മനസ്സിനോട് അടുപ്പിച്ചത് ജയകൃഷ്ണൻ്റെ ക്ലാരയെയാണ്. ജോസഫ് സെലിനേക്കാൾ മറക്കാതിരുന്നത് ജോസഫിനെയും മലർമിസിനെയുമാണ്. സുജാതയോടൊപ്പം എന്നും ചേർത്ത് വെച്ചത് സൂഫിയെയാണ്. മാത്തനോടൊപ്പം എപ്പോഴും ചേർത്ത് വെക്കുന്നത് അപ്പുവിനെയാണ്. ഒന്ന് ആലോചിക്കുമ്പോൾ നമ്മളേറെ ആഘോഷിച്ച പല സിനിമകളിലും ഒന്നിക്കാതെ പോയ എന്തൊക്കെയോ ഉണ്ട്. പാതി വഴിയിൽ നിന്നുപോയ പ്രണയങ്ങൾ വല്ലാത്തൊരു വേദനിക്കുന്ന ഭംഗി കൊടുക്കുന്നു. സിനിമ കഴിഞ്ഞാലും അവ നമ്മുടെ ഉള്ളിൽ അങ്ങനെ നിൽക്കും. ഈ അപൂർണതയാണ് ആ കഥകളെ ഇത്രമേൽ പ്രിയപ്പെട്ടതാക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. അവ ഒരിക്കലും അവസാനിക്കുന്നില്ല. പാതി വഴിയിൽ മുറിഞ്ഞുപോയ പ്രണയങ്ങൾ ഒരിക്കലും വാടുന്നില്ല. അവയ്ക്കൊട്ട് വാർദ്ധക്യമില്ലതാനും.